ഹലോ ഫ്രണ്ട്സ്, അക്കൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ചക്കക്കുരു വടയായിട്ടാണ്. അപ്പോൾ നമുക്ക് ചക്കക്കുരു വട ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം തന്നെ ചക്കക്കുരു ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10-13 ചക്കക്കുരുവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ കുറച്ച് വട ഉണ്ടാക്കുന്നുള്ളൂ, അപ്പോൾ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ ക്ലീൻ ചെയ്ത് കഴുകിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ഇനി ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുക്കറിലേക്ക് രണ്ടായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കതൊന്ന് കുക്കറിൽ വെച്ച് അടുപ്പത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചക്കക്കുരു ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ഈ വേവിച്ചെടുത്ത ചക്കക്കുരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അതായത് നമ്മൾ അതൊന്ന് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വെന്ത ചക്കക്കുരു ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് കറക്കുമ്പോൾ തന്നെ അതൊന്ന് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ചക്കക്കുരു അരച്ച് എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതേപോലെ തന്നെ 2-3 പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂണോളം കടലപ്പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണോളം മുളക് പൊടി, ആവശ്യത്തിന് അതായത് കുറച്ച് കറിവേപ്പിലയും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ അതൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ നോക്കാം. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ 2 കൈയിലും എണ്ണ പുരട്ടുക കേട്ടോ. ആ മാവ് കയ്യിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ പരിപ്പ് വടയുടെ ഷേപ്പിലാക്കി ഓരോന്നും ഇങ്ങനെ കടവാട ഇതേപോലത്തെ ഷേപ്പിലാക്കിയിട്ട് റെഡിയാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ എല്ലാതും അതേപോലത്തെ ഷേപ്പിലാക്കി എടുക്കുക. നമ്മൾ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുന്ന അതേ ഷേപ്പിൽ തന്നെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം അതേപോലത്തെ ഷേപ്പിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പാൻ ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോഴേക്കും നമ്മളതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഓയിൽ ചൂടായി വന്നപ്പോഴേക്കും നമ്മളത് ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു വശം ആയപ്പോഴേക്ക് നമ്മൾ അടുത്ത വശം കൂടി ഇങ്ങനെ മറിച്ചും ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ 2 വശം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വട റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മുരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. നല്ലപോലെ വട റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചക്കക്കുരു വട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചക്കക്കുരു ഒക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. ഓക്കെ, താങ്ക് യു.